നമ്മുടെ കണ്ണൂരുള്ള നിസാർ ഖാന്റെ കല്ലുമ്മക്കായി കഴിച്ചിട്ടുണ്ടാ? കഴിച്ചിട്ടില്ലെങ്കിൽ മസ്റ്റ് ആയിട്ട് ട്രൈ ആയിക്കോ. അടിപൊളി സാധനമാണ്. 17 രൂപയാണ് കേട്ടോ ഇവിടുത്തെ ഒരു കല്ലുമ്മക്കായ്ക്ക്. ഇവർ നമുക്ക് കല്ലുമ്മക്കായി തരുന്ന സമയത്ത് ആ പാനിലുള്ള കല്ലുമ്മക്കായിന്റെ പൊടി ഉണ്ടല്ലോ, അതും കൂടെ നമ്മളെ കല്ലുമ്മക്കായിന്റെ മേലെ ഇട്ട് തരും. അത് കൂട്ടിയിട്ട് ആ കല്ലുമ്മക്കായ കഴിക്കുമ്പോ ഉണ്ടല്ലോ വേറെ ലെവല് ടേസ്റ്റ് ആണ് കേട്ടാ. ഇവര് കല്ലുമ്മക്കായ ആക്കുന്ന സമയത്ത് അതില് ബിരിയാണി മസാലയും പട്ട, ഗ്രാമ്പു അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടാറുണ്ട് പോലും. എന്തുകൊണ്ടാണ് ചോദിച്ചപ്പോ പറഞ്ഞത്, ഈ കല്ലുമ്മക്കായ ചില ആൾക്കാർക്ക് കഴിക്കുമ്പോ ഈ വയറിന് പ്രശ്നം വരും പോലും. അപ്പൊ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം പിന്നെ ഉണ്ടാവില്ല പോലും. 17 ഉറുപ്പ്യക്ക് ഈ ബണ്ണുള്ള കല്ലുമ്മക്കായെന്ന് കിട്ടും. അപ്പൊ മസ്റ്റ് ആയിട്ട് ട്രൈ ആയിക്കോ. വൈകിട്ട് 3 മണി മുതലാണ് കട തുറക്കുക. പിന്നെ ഗൂഗിൾ പേ ഇല്ല. ലൊക്കേഷൻ വരുന്നത് താണ കക്കാട് റോഡില് വൺ ടച്ച് മൊബൈൽ ഫോൺ സർവീസിന്റെ നേരെ ഓപ്പോസിറ്റുള്ള നിസാർക്കന്റെ കട. ഈ വൺ ടച്ച് മൊബൈൽ സർവീസിന്റെ ലൊക്കേഷൻ വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് എത്തിച്ചേരാൻ പറ്റും. ഇത് കഴിച്ചിട്ട് ഞാൻ നേരെ പോയത് അടുത്ത കല്ലുമ്മക്കായ് സ്പോട്ടിലേക്കാണ്. അതേ നാളെ പറഞ്ഞുതരാം. ഇതുപോലത്തെ നല്ല നല്ല സ്പോട്ട് അറിയേണ്ടവർ ഒന്ന് ഫോളോ ആക്കി വെച്ചോ. ബൈ ഫ്രം ഫുഡി ട്രാവലർ.